ഇസ്ലാമിക വീക്ഷണത്തിൽ വിശാലമായ വീട്, വലിയ വീട് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളുമുള്ള കൂടുതൽ മുറികളുള്ള വീട് എന്നല്ല അർത്ഥം. വിശാല ഹൃദയമുള്ള, ഈമാനിൽ വിശ്വാസമുള്ള വീട്ടിലെ ആളുകൾ താമസിക്കുന്ന വീട് എന്നാണ് അർത്ഥം. ഈ വിശാല ഭക്ഷണം, സമൃദ്ധമായ ഭക്ഷണം എന്ന് പറഞ്ഞാലോ അതും അള്ളാഹുവിൽ തൃപ്തിപ്പെട്ട് അല്പം കഴിക്കുന്ന വൃത്തിയുള്ള നല്ല ഭക്ഷണം, അല്പം വിശപ്പൊക്കെ ബാക്കി വെച്ച് നമ്മൾ കഴിക്കുന്ന നല്ല ഭക്ഷണം എന്നാണ് അർത്ഥം. വിശാലമായ വാഹനം എന്ന് പറഞ്ഞാലും അത് തന്നെ, വലിയ വില കൂടിയ വണ്ടിയല്ല, നേരെ മറിച്ച് കൂടുതൽ പൈസയൊന്നും ചെലവഴിക്കാത്ത വിധത്തിലുള്ള വണ്ടി. വിശാലമായ വസ്ത്രമോ അതും നല്ല വസ്ത്രം, നമ്മൾ വില കൊടുത്ത് വാങ്ങിച്ച ലളിതമായ നല്ല വസ്ത്രം, വൃത്തിയുള്ള വസ്ത്രം എന്നൊക്കെയാണ് അർത്ഥം. നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്ന വിശാലമായ ഭവനം, വിശാലമായ കാറ്, അല്ലെങ്കിൽ വിശാലമായ ഭക്ഷണം, സമൃദ്ധമായ ഭക്ഷണം, ഇതൊന്നുമല്ല ഇസ്ലാമിലെ ഭക്ഷണവും വസ്ത്രവും വീടും അതുപോലെ വാഹനവും.